യുക്കുവാണ് നമ്മുടെ ടി വി അൺബോക്സ് ചെയ്യുന്നത്. സ്റ്റാൻഡിൽ വെക്കുന്നവർക്ക് സ്റ്റാൻഡ് ഉണ്ട്, താഴെ ടേബിളിൽ വെക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ട്. യുക്കു നോക്കണ്ട. പിന്നെ വേറെ എന്തോ ഒരു സാധനമുണ്ട്, വോൾ മൗണ്ട്. ഓക്കെ, ഇത് ചുമലിൽ വെക്കുന്ന സാധനം, ചുമലിൽ വെക്കുന്ന സ്റ്റാൻഡ്. നമ്മൾ ചുമലിൽ ഫോണായിട്ടാണ് വെക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഈ സ്റ്റാൻഡ് ആവശ്യം വരില്ല. പക്ഷെ നമുക്കിത് എടുത്ത് വെക്കാം. ഇതാണ് ചുമലിൽ വെക്കുന്ന സ്റ്റാൻഡ്. അതിൻ്റെ സ്ക്രൂവും എല്ലാം ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ 1 കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും ടി വിനെ ഷൂട്ട് ചെയ്യുന്നതാണ്. അതായത് ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ആദ്യം കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് Hyundai സ്മാർട്ട് ടി വി എന്നൊക്കെ കാണിച്ചിട്ടുള്ളത് വരുമായിരുന്നു. ഇപ്പം കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. ദെൻ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കിയുള്ള ഫങ്ഷൻസ് നോക്കാം. നമുക്കിത് ആദ്യം നെറ്റുമായിട്ട് കണക്ട് ചെയ്യാം. പക്ഷേ ഇതാണ് ഇൻ്റർനെറ്റിൻ്റെ ഇത്. അതിൽ നമ്മൾ വയർലെസ് എടുത്തിട്ട് നമ്മൾ ആഡ് നെറ്റ്വർക്ക് ഞാൻ ഓൾറെഡി ഇവിടെ ചെയ്തിട്ടില്ല. അത് നമ്മൾ പാസ്വേഡ് അടിച്ചിട്ട് ചെയ്യുവാണ് വേണ്ടത്. അങ്ങനെയൊന്നും വേണ്ട, എന്നാൽ കിട്ടിയാൽ മതി. ഇതുമായിട്ട് നമ്മൾ നെറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ പച്ച കാണില്ല, അങ്ങനെ കാണും. ഇതെന്ന് പറയുന്നത് നമ്മുടെ HDMI സോഴ്സസ്, പിന്നെ AV വന്നത് കേബിളിൻ്റെ, പിന്നെ USB കണക്ട് ചെയ്തിട്ട് USB ഒക്കെയാണ് ഇതിൽ വരുന്നത്. ദെൻ ആപ്പുകളും അവൈലബിൾ ആണ്. നമുക്ക് ഇത്ര ആപ്പുകളാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. ദെൻ ഇതിൽ വെബ് ബ്രൗസറൊക്കെ നമ്മൾ നോർമലി വെബ് സെർച്ച് ചെയ്യുന്നതാണ്. ദെൻ ഡിസ്കവറിയുടെ എഞ്ചിൻ ഉണ്ട്, ക്ലൗഡ് സ്റ്റോർ ഉണ്ട്, ക്ലൗഡ് TV ഉണ്ട്. ദെൻ ഇതിൽ കിൻഡ്ലിംഗ് ആണ്, നമ്മൾ ഫോണും ഇത് നമ്മുടെ TV ആയിട്ട് കണക്ട് ചെയ്യുന്നത്. ഞാൻ പിന്നീട് കാണിച്ചു തരാം. ദെൻ TV അസിസ്റ്റൻറ്റിലാണ് നമ്മുടെ TVയുടെ വേർഷൻസ് നമ്മൾ ക്ലീൻ ചെയ്യുന്നതൊക്കെ TV അസിസ്റ്റൻറ്റിലാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ ഡാറ്റാസ് ഓൾറെഡി ഉള്ളത് ക്ലീൻ ചെയ്താൽ നമ്മുടെ TVയുടെ പെർഫോമൻസ് ബൂസ്റ്റ് ചെയ്യും. അതിൽ ചാറ്റ് ചെയ്യും, ആപ്ലിക്കേഷൻ ഡാറ്റും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. ഡാറ്റ സ്പീഡ് നോക്കാം, ആപ്പുകളൊക്കെ ഇൻസ്റ്റാളൊക്കെ ചെയ്യാം, ഓട്ടോ റിസ്റ്റാർട്ട് ഒപ്റ്റിമൈസ് ഒക്കെ ചെയ്യാം. നമുക്ക് ഇത്രയും കാര്യങ്ങൾ TV അസിസ്റ്റൻറ്റിലാണ് ചെയ്യുന്നത്. ഇനി വോയിസ് അസിസ്റ്റൻ്റ് ഉണ്ട്. വോയിസ് നമ്മൾ നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് റിമോട്ടിൽ ഈ ഹോം ബട്ടൺ വെച്ചാൽ നമ്മൾ ഓൾറെഡി ഉള്ള കേബിളാണെങ്കിൽ കേബിൾ, അല്ലെങ്കിൽ ഡിഷാണെങ്കിൽ ഡിഷിലെത്തും. അല്ലാതെ ഞെക്കിയാൽ വീണ്ടും ഞെക്കിയാൽ നമ്മൾ ഈ നമ്മുടെ സ്റ്റോറിലെത്തും. നമുക്ക് വേണ്ടുന്ന ഷോസ്, ചാനൽസ്, OTT ഒക്കെ നമുക്ക് ചൂസ് ചെയ്യാം. ദെൻ സെർച്ച് ചെയ്യുന്ന അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വോയിസ് സെർച്ച് ചെയ്യാം. ഇവിടെ നമ്മൾ നോക്കിയാൽ ഇവിടെ മൈക്കിൻ്റെ ചിഹ്നം കാണും, സിമ്പൽ. ഇതെന്ന് വെച്ചാൽ നമുക്ക് വോയിസ് വെച്ചിട്ട് നമ്മൾ സെർച്ച് ചെയ്യുന്നതാണ്. അതിന് പെയർ വിത്ത് ഗൂഗിൾ ബ്ലൂടൂത്ത് റിമോട്ട് കൺട്രോൾ വെച്ച് പെയർ ചെയ്യണം. വോയിസ് ഞെക്കിയാൽ ആദ്യം ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ബാക്ക് ബട്ടണും ഹോം ബട്ടണും ഒരുമിച്ച് പ്രസ് ചെയ്താലാണ് അത് പെയർ ആവും. ഇങ്ങനെ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ പെയറിങ് ആവുന്നുണ്ട് എന്നാണ് അതിൻ്റെ മീൻ ചെയ്യുന്നത്. അതായത് നമ്മൾ റിമോട്ട് ഇതും കണക്റ്റ് ആവുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വോയിസ് വെച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്തിട്ട് ഡാറ്റാസൊക്കെ എടുക്കാവുന്നതാണ്. ടൈപ്പ് ആണ്. ഇതിപ്പോൾ നമ്മൾ വോയിസ് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് മൈക്ക് വെച്ചിട്ട് പറയാം. കാക്കക്കും പൂച്ചക്കും കല്യാണം. ലിസണിങ് ചെയ്യുന്നതാണ്. അവിടെ കണ്ട സെർച്ച് വന്നിട്ടുണ്ട്, കാക്കക്കും പൂച്ചക്കും എന്നുള്ളത് റീഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് പീസ് ഇങ്ങനെ എടുത്ത് പ്രസ് ചെയ്ത് ഓക്കെ കൊടുത്തിട്ട് സെർച്ച് ചെയ്യണം. പക്ഷെ നമുക്ക് ഈ ഒരു ഫെസിലിറ്റി ഉള്ളതുകൊണ്ട്, അതായത് മൈക്ക് നമ്മൾ കണക്റ്റഡ് ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പറയാം. നമുക്ക് ജസ്റ്റ് ഞാൻ മൈക്ക് ഞെക്കിയിട്ടുണ്ട്. കേരളത്തിലെ പക്ഷികൾ, അത് സെർച്ച് ചെയ്യുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ വരും. അത് ഏത് ലാംഗ്വേജ് ആണെങ്കിലും നമുക്ക് ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് റിസൾട്ട് കിട്ടും. നമുക്ക് വേണ്ടുന്ന കണ്ടന്റുകൾ നമുക്ക് സെലക്ട് ചെയ്തിട്ട് പ്ലേ ചെയ്യാം. റിമോട്ടിൽ നമുക്ക് ഗൂഗിൾ, ആമസോൺ പ്രൈം ഉണ്ട്, ഡിസ്നി ഹോട്ട്സ്റ്റാർ ഉണ്ട്. മെനു ബേസിക് ഫീച്ചേഴ്സുകൾ സിമ്പിൾ റിമോട്ടാണ്. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഇത്രയും ചാനൽസ്, ആപ്പുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇഷ്ടംപോലെ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഫിലിംസ് കാണാം, നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, സോണി ലൈവ് ഉണ്ട്, എല്ലാ OTTയും ഒക്കെ ഉണ്ട്. നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആപ്പിൽ നമ്മൾ നേരത്തെ കാണിച്ചു ഞാൻ കിൻഡ്ലിംഗ് എന്നുള്ള ആപ്പ് എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതും കാണിക്കാം. കിൻഡ്ലിംഗ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് ചില ഫോണുകളിൽ കിൻഡ്ലിംഗ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഹോട്ട്സ്പോട്ട് ഷെയർ ചെയ്തത് ഓഫ് ആക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ട്. കിൻഡ്ലിംഗ് ചെയ്യുമ്പോൾ അത് ഓഫ് ചെയ്യണം. നമ്മുടെ ഫോണിൽ ചിലർക്ക് സ്ക്രീൻ കാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മേലെ നിന്ന് നമ്മൾ താഴോട്ടേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടാവും. സ്ക്രീൻ കാസ്റ്റ് എടുത്തിട്ട് അത് ഓൺ ചെയ്ത് വെച്ചാണ് വേണ്ടത്. ചെയ്യുന്ന സമയത്ത് നമ്മുടെ വൈഫൈ ഓൺ ആയിരിക്കണം. വൈഫൈ ഓൺ ആക്കിയിട്ട് സ്ക്രീൻ കാസ്റ്റ് ഓൺ ചെയ്യാം. അപ്പം നമ്മുടെ TV ഇവിടെ കാണിക്കുന്നുണ്ട്, Hyundai സ്മാർട്ട് TV എന്ന് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് അത് ടച്ച് ചെയ്യാം. കണക്റ്റ് ആയിട്ടുണ്ട്. ഫോണിൽ നമ്മൾ
എന്താണോ എന്ത് ഫങ്ഷൻസ് ആണോ നമ്മൾ ചെയ്യുന്നത് അത് നമുക്ക് കാണും. ഇപ്പം നമുക്ക് സിനിമ അല്ലെങ്കിൽ വീഡിയോസ് ഇപ്പോൾ സിനിമ കാണാനാണെങ്കിൽ സിനിമ എടുക്കുക, നമ്മുടെ ഫുൾ സ്ക്രീനിൽ കാണാം. ഫോണിൽ കാണുന്നതിനെക്കാട്ടും ശരിക്കും നമ്മളൊരു ഫിലിം കാണുന്ന പോലെ ഫോൺ റൊട്ടേറ്റ് ചെയ്ത് വെച്ചാൽ അതുപോലെ തന്നെ നമുക്ക് ബിഗ് സ്ക്രീനിൽ സിനിമ കാണാം. ക്ലാരിറ്റിക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഫോണിൽ ഞാൻ ചെറിയ ക്ലാരിറ്റി ഉണ്ട്. ഇപ്പം ഞാൻ നെറ്റ് ഷെയർ ചെയ്തിട്ട് കാണിച്ചു. അതിനെക്കാട്ടും നല്ലത് നമുക്കിങ്ങനെ നെറ്റ് ഷെയർ ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. സോ അങ്ങനെ സൗണ്ടും ഫോണിലല്ല കിട്ടുക, നമുക്ക് ടി വിയിലാണ് സൗണ്ട് കിട്ടുക. ഹ്യുണ്ടായുടെ 42-ഇഞ്ച് LED സ്മാർട്ട് TV എന്ന് പറയുന്നത് എല്ലാ തരത്തിലും സ്മാർട്ടാണ്. നല്ല ക്വാളിറ്റി ഉള്ള പിക്ചേഴ്സ്, സൗണ്ടൊക്കെ ഉണ്ട്. നമുക്ക് വോയിസ് സെർച്ച് ചെയ്യാം, ഈസി ആയിട്ട് നെറ്റ് കണക്ട് ചെയ്യാം, നമ്മുടെ ഫോണിൻ്റെ സ്ക്രീനും ആയിട്ട് ഷെയർ ചെയ്യാം. എല്ലാ തരത്തിലും ഗോ ഫോർ ഇറ്റ്.